16ാം നിയമസഭയിൽ അംഗങ്ങളായി എംഎൽഎമാർ സത്യപ്രതിജ്ഞ ചെയ്തു. മുഖ്യമന്ത്രി വി ഡി സതീശൻ 105-മതും പിണറായി വിജയൻ 133-മതുമായാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ബി.ജെ.പി എംഎൽഎമാർ പ്രകടനമായി നിയമസഭയിലേക്ക് എത്തി. യു.ഡി.എഫ് ബി.ജെ.പി അംഗങ്ങളിൽ ഭൂരിഭാഗവും ദൈവനാമത്തിൽ സത്യവാചകം ചൊല്ലിയപ്പോൾ ഇടതംഗങ്ങൾ സഗൗരവം സത്യപ്രതിജ്ഞ ചെയ്തു. 9 മണിയോടെ സഭാ നടപടികൾ ആരംഭിച്ചു. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പ്രോട്ടം സ്പീക്കർ ജി സുധാകരൻ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ആദരണീയനായ മുഖ്യമന്ത്രി, ബഹുമാന്യനും ആദരണീയനുമായ പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട സഭാംഗങ്ങളെ, 16ാം കേരള നിയമസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. പ്രോട്ടം സ്പീക്കർക്ക് മുൻപാകെയാണ് 139 എംഎൽഎമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി വി ഡി സതീശൻ 105-മതും പ്രതിപക്ഷ നേതാവ് പിണറായി വിജയൻ 133-മതുമായി സത്യവാചകം ചൊല്ലി. വടശ്ശേരി ദാമോദരമേനോൻ സതീശൻ എന്ന ഞാൻ നിയമസഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു. പിണറായി വിജയൻ എന്ന ഞാൻ നിയമസഭയിലെ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിലായിരുന്നു അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. കെ.എൻ. ബാലഗോപാൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ bear true faith and allegiance to the Constitution of India. சட்டமுறைப்படி நிறுவப்பட்டுள்ள இந்திய அரசியல் அமைப்பு சட்டத்தின் மீது உண்மையான நம்பிக்கையும் ಶ್ರದ್ಧಾಪೂರ್ವಕವಾಗಿ ನಿರ್ವಹಿಸುತ್ತೇನೆಂದು ಸೃಷ್ಟಿಕರ್ತನಾದ ನಾದನ ಹೆಸರಿನಲ್ಲಿ ಪ್ರಮಾಣ ಮಾಡುತ್ತೇನೆ. 3.5 മണിക്കൂർ നീണ്ടുനിന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ഉച്ചയ്ക്ക് 12:30 സമാപനമായി. സ്പീക്കറെ തെരഞ്ഞെടുക്കുന്നതിനായി സഭ വീണ്ടും നാളെ സമ്മേളിക്കും. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.